ഹായ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സീക്വൻസ് ആൻഡ് സീരീസ് എന്ന് പറയുന്ന മൊഡ്യൂളിലെ ടെസ്റ്റ് ഫോർ കൺവേർജൻസ് എന്ന് പറയുന്ന ടോപ്പിക്കില് രണ്ട് ടെസ്റ്റുകളാണ്, റേഷ്യോ ടെസ്റ്റും റൂട്ട് ടെസ്റ്റും. എങ്ങനെ സീരീസിന്റെ കൺവേർജൻസ് നമുക്ക് ചെക്ക് ചെയ്യാം, റേഷ്യോ ടെസ്റ്റ് ഉപയോഗിച്ചിട്ട് അതുപോലെ റൂട്ട് ടെസ്റ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് സീരീസ് കൺവേർജന്റ് ആണോ ഡൈവേർജന്റ് ആണോ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും ബിടെക് മാത്തമാറ്റിക്സ് എന്ന ചാനലിലേക്ക് സ്വാഗതം. ടെസ്റ്റ് ഫോർ കൺവേർജൻസ്, സീരീസ് കൺവേർജന്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടെസ്റ്റുകളാണ് ഈ ഒരു സെക്ഷനിൽ പറയുന്നത്. ഇതിൽ നാല് ടെസ്റ്റുകളാണ് നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്നത്. അതിൽ രണ്ട് ടെസ്റ്റുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കി രണ്ട് ടെസ്റ്റിന്റെ വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാം. ഇത് ഫസ്റ്റ് നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട്, ഈ സീരീസ് കൺവേർജന്റ് ആണോ ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടെസ്റ്റ് നമ്മൾ റേഷ്യോ ടെസ്റ്റ് എന്നാണ് പറയുക. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടെസ്റ്റാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ റേഷ്യോ ടെസ്റ്റിൽ തന്നെയാണ് ചോദിക്കുന്നത്. ദെൻ രണ്ടാമത്തെ ടെസ്റ്റാണ് റൂട്ട് ടെസ്റ്റ്. ഇതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടെസ്റ്റ് തന്നെയാണ്, പക്ഷെ ക്വസ്റ്റ്യൻസ് കുറവാണ് റൂട്ട് ടെസ്റ്റ്. അപ്പോ എപ്പോഴാണ് റേഷ്യോ ടെസ്റ്റ്, എപ്പോഴാണ് റൂട്ട് ടെസ്റ്റ് ഉപയോഗിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ആ ഒരു ഫോർമാറ്റ് കണ്ടുകഴിഞ്ഞാൽ, ക്വസ്റ്റ്യന്റെ ഫോർമാറ്റ് കണ്ടുകഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് പറ്റണം. അതായത് ഫാക്ടോറിയൽ നൊട്ടേഷൻസ് വരുന്ന ഫാക്ടോറിയൽ നൊട്ടേഷൻസ്, ഇപ്പൊ ഇങ്ങനത്തെ ഫാക്ടോറിയൽ നൊട്ടേഷൻസ്, അതുപോലെ തന്നെ പവർ കെ, അതുപോലെ അൺനോൺ കോൺസ്റ്റന്റ്. അപ്പൊ അൺനോൺ കോൺസ്റ്റന്റ് പുതിയ മൊഡ്യൂളില് പുതിയ ടോപ്പിക്കിനകത്ത് വരാൻ ചാൻസ് ഇല്ല. അൺനോൺ കോൺസ്റ്റന്റ്സ് വരുന്ന ടൈപ്പ് ജനറൽ ടേമാണ് നമ്മൾ കൺവേർജൻസ് ചെക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സീരീസിനെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് റേഷ്യോ ടെസ്റ്റ് ആണ്. ഇത് റൂട്ട് ടെസ്റ്റ് ഒരു സിംഗിൾ കേസിൽ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുക. അതല്ല, ജനറൽ ടേം ഓൾ റേസ് ടു കെ എന്ന് പറയുന്ന ഫോർമാറ്റിലാണ് നിങ്ങൾക്ക് തരുന്നതെങ്കിൽ നിങ്ങൾ റൂട്ട് ടെസ്റ്റ് ഉപയോഗിക്കണം. ഓക്കെ, അപ്പൊ ഫാക്ടോറിയലും പവർ കേ ഒക്കെ വരുന്ന ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും ഫാക്ടോറിയൽ, അതല്ലെങ്കിൽ ന്യൂമറേറ്ററിലും പവർ കേ വരുന്നത്, അൺനോൺ കോൺസ്റ്റന്റ് ഒക്കെ വരുന്ന കേസ് ആണെങ്കിൽ റേഷ്യോ ടെസ്റ്റ് ഉപയോഗിക്കണം. ദെൻ ഹോൾ റേസ് ടു, ജനറൽ ടേം ഹോൾ റേസ് ടു കെ വരുന്ന സമയത്ത് മാത്രം റൂട്ട് ടെസ്റ്റ് ഉപയോഗിക്കുക. ഇനി ഇതിൽ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ, ഇവിടെ സപ്പോസ് സിഗ്മ കെ ഫ്രം വൺ ടു ഇൻഫിനിറ്റി യു കെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസിറ്റീവ് ടേംസിന്റെ ഒരു സീരീസ് ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയുള്ളൂ, നിങ്ങൾ റോ കണ്ടുപിടിക്കുക. റോ എന്ന് പറയുന്നത് ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി യു കെ പ്ലസ് വൺ ബൈ യു കെ ആണ്. അതായത് കെ പ്ലസ് വൺത് ടേം ബൈ കെ ടേം, അങ്ങനെ ഈ ലിമിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക. ഇവിടെ മൂന്ന് കേസുകളിലാണ് നമ്മൾ പറയുന്നത്. റോയുടെ വാല്യൂ ലെസ് ദാൻ വൺ ആണെങ്കിൽ സീരീസ് കൺവേർജന്റ് ആയിരിക്കും. റോയുടെ വാല്യൂ ലെസ് ദാൻ വൺ ആണെങ്കിൽ സീരീസ് കൺവേർജന്റ് ആയിരിക്കും. രണ്ടാമത്തെ കേസ് റോയുടെ വാല്യൂ ഗ്രേറ്റർ ദാൻ വൺ ആണെങ്കിൽ സീരീസ് ഡൈവേർജന്റ് ആയിരിക്കും. അതുപോലെ തന്നെ മൂന്നാമത്തെ കേസിൽ, ഈ ഒരു കേസ് കൂടെ പറയാനുള്ളൂ അല്ലെ, എന്താണ് റോ ഈക്വൽ ടു സീറോ. അപ്പൊ ഇവിടെ ഈ ടെസ്റ്റ് ഫെയിൽ ചെയ്യും. ഈ ടെസ്റ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് കൺവേർജൻസ് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ മൂന്ന് കേസുകളിലാണ് നമ്മൾ കൺവേർജൻസ് അല്ലെങ്കിൽ ചെക്കിംഗ് നടത്തേണ്ടത്. ഒന്ന്, റോ കാൽക്കുലേറ്റ് ചെയ്തതിനു ശേഷം റോവിന്റെ വാല്യൂ ലെസ് ദാൻ വൺ ആണെങ്കിൽ സീരീസ് കൺവേർജന്റ് ആയിരിക്കും, ഗ്രേറ്റർ ദാൻ വൺ ആണെങ്കിൽ സീരീസ് ഡൈവേർജന്റ് ആയിരിക്കും, ആൻഡ് ഈക്വൽ ടു വൺ ആണ്, ഈക്വൽ ടു സീറോ അല്ല, ഈക്വൽ ടു വൺ ആണെങ്കിൽ ആ ടെസ്റ്റ് അവിടെ ഫെയിൽ ആവും. ഇതാണ് നമ്മുടെ റേഷ്യോ ടെസ്റ്റ്. സെയിം ആസ് റൂട്ട് ടെസ്റ്റും ഇതുപോലെ തന്നെയാണ് പറയുന്നത്. സിഗ്മ കെ ഫ്രം വൺ ടു ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ ഒരു സീരീസ് ഉണ്ടാവും, ഒരു ഇൻഫൈനൈറ്റ് സീരീസ് ഉണ്ടാവും. ദെൻ നമ്മൾ ഇവിടെയും റോ കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. റോ ഈസ് ഈക്വൽ ടു ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി യു കെ ഹോൾ റേസ് ടു വൺ ബൈ കെ. കേത്ത് റൂട്ട് എടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. യു കെ എന്ന് പറയുന്ന ആ ടേമിന്റെ കേത്ത് റൂട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, യു കെ എന്ന് പറയുന്ന ജനറൽ ടേം ഹോൾ റേസ് ടു കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് യൂസ് ചെയ്യേണ്ടതുള്ളൂ, റൂട്ട് ടെസ്റ്റ് ഉപയോഗിക്കേണ്ടതുള്ളൂ. ഇനി ഇവിടെയും മൂന്ന് കേസിൽ തന്നെയാണ് നമ്മൾ ആൻസർ പറയുന്നത്. ഇതേ സംഭവം തന്നെയാണ്, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. റോ ലെസ് ദാൻ വൺ ആണെങ്കിൽ സീരീസ് കൺവേർജന്റ് ആയിരിക്കും. ഓക്കെ, ആൻഡ് റോ ഗ്രേറ്റർ ദാൻ വൺ ആണെങ്കിൽ, റോ ആണ് കേട്ടോ, റോ ഗ്രേറ്റർ ദാൻ വൺ ആണെങ്കിൽ സീരീസ് ഡൈവേർജന്റ് ആയിരിക്കും. അതുപോലെ തന്നെ മൂന്നാമത്തെ കേസിൽ റോ ഈക്വൽ ടു, അഗെയിൻ റോ ഈക്വൽ ടു വൺ ആണെങ്കിൽ ഇവിടെ ടെസ്റ്റ് ഫെയിൽ ആവും. ഈ ടെസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് കൺവേർജൻസ് ചെക്ക് ചെയ്യാൻ പറ്റില്ല റോ വൺ ആണെങ്കിൽ. അപ്പൊ ഈ രണ്ട് ടെസ്റ്റുകളും ഇതിന്റെ പ്രോബ്ലംസ് ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ റൂട്ട് ടെസ്റ്റ്, റേഷ്യോ ടെസ്റ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് റേഷ്യോ ടെസ്റ്റ് ആണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് റേഷ്യോ ടെസ്റ്റ് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
റേഷ്യോ ടെസ്റ്റ് യൂസ് ചെയ്യേണ്ടത് എവിടെയാണ്? നമ്മുടെ ജനറൽ ടേമില് ഫാക്ടോറിയൽസ്, പവർ കെ, അൺനോൺ കോൺസ്റ്റന്റ്സ് ഒക്കെ വരുമ്പോഴാണ് നമ്മൾ റേഷ്യോ ടെസ്റ്റ് ഉപയോഗിക്കുക. ദെൻ റൂട്ട് ടെസ്റ്റ് യൂസ് ചെയ്യുന്നത് എവിടെയാണ്? ജനറൽ ടേം ഹോൾ റേസ് ടു കെ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് വരുന്നതെങ്കിൽ നിങ്ങൾ റേഷ്യോ ടെസ്റ്റ് ഉപയോഗിക്കണം. എന്താ ജനറൽ ഹോൾ റേസ് ടു കെ എന്ന് പറയുമ്പോൾ, സപ്പോസ് യു കെ എന്ന് പറയുന്നത് ഒരു 1/3 കെ ഹോൾ റേസ് ടു കെ ആണെന്ന് വിചാരിക്കൂ. അപ്പൊ അങ്ങനെ വരുന്ന കേസുകളിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? ഇവിടെ റേഷ്യോ ടെസ്റ്റ്, സോറി റൂട്ട് ടെസ്റ്റ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പൊ രണ്ടിന്റെയും മെത്തേഡ് സെയിം ആണ്. റോ കണ്ടുപിടിച്ചിട്ട് റോവിന്റെ വാല്യൂ ലെസ് ദാൻ 1 ആണെങ്കിൽ സീരീസ് കൺവെർജന്റ് ആയിരിക്കും, ഗ്രേറ്റർ ദാൻ 1 ആണെങ്കിൽ സീരീസ് ഡൈവേർജന്റ് ആയിരിക്കും, ഈക്വൽ ടു 1 ആണെങ്കിൽ ടെസ്റ്റ് ഇവിടെ ഫെയിൽ ആവും. അപ്പൊ ഇതിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്ത് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, സിഗ്മ കെ ഫ്രം 1 to ∞ 2 raised to k by k factorial, ചെക്ക് ദ കൺവെർജൻസ് ഓഫ് ദ സീരീസ്, ഇതായിരിക്കും ക്വസ്റ്റ്യൻ. അപ്പോ ഇവിടെ ഫാക്ടോറിയൽ നൊട്ടേഷൻ വന്നിട്ടുണ്ട്, ഒരു പവർ കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ യൂസ് ചെയ്യേണ്ട ടെസ്റ്റ് എന്താണ്? റേഷ്യോ ടെസ്റ്റ് ആണ് അല്ലെ? അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. റേഷ്യോ ടെസ്റ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഏത് ടെസ്റ്റ് ആണെങ്കിലും അതിന്റെ ജനറൽ ടേം യു കെ നമ്മൾ എഴുതണം, 2 raised to k by k factorial. ദെൻ ഇതിനകത്ത് ഒരെണ്ണം കെ ക്ക് പകരം കെ പ്ലസ് 1 കൊടുത്തിട്ട് യു കെ പ്ലസ് 1 കൂടെ നമ്മളിവിടെ എഴുതി വെക്കുക, 2 raised to k plus 1 by k plus 1 factorial. ഓക്കെ, ദെൻ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് റോ ആണ്. റോ ഈസ് ഈക്വൽ ടു ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി യു കെ പ്ലസ് 1 ബൈ യു കെ, ദാറ്റ് ഈസ് ഈക്വൽ ടു ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി യു കെ പ്ലസ് 1 എഴുതുക, യു കെ പ്ലസ് 1, 2 raised to k plus 1 by k plus 1 factorial, ഡിവൈഡഡ് ബൈ യു കെ എഴുതുക, യു കെ ഈസ് 2 raised to k by k factorial. ഓക്കെ, അപ്പൊ അത് റെസിപ്രോക്കൽ മൾട്ടിപ്ലിക്കേഷൻ ആണ് നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത്. ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി 2 raised to k plus 1 by k plus 1 factorial, ഡിനോമിനേറ്ററിൽ കാണുന്ന എക്സ്പ്രഷന്റെ റെസിപ്രോക്കൽ മൾട്ടിപ്ലിക്കേഷൻ, കെ ഫാക്ടോറിയൽ ബൈ 2 raised to k. ഓക്കെ, ഇനി ആ ഫാക്ടോറിയൽസ് എക്സ്പാൻഡ് ചെയ്യുക, 2 raised to k plus 1 2 raised to k ഒക്കെ ഒന്ന് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ കിട്ടും. ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി 2 raised to k plus 1 നമ്മൾ 2 raised to k into 2 raised to 1 എന്ന് എഴുതും അല്ലെ? നമ്മൾ ഇങ്ങനെ ഐഡന്റിറ്റി ഒക്കെ പഠിച്ചിട്ടുണ്ട്, a raised to m plus n is equal to a raised to m into a raised to n എന്നൊക്കെ പറഞ്ഞ ഐഡന്റിറ്റി പഠിച്ചിട്ടുണ്ട് അല്ലേ? ആ ഐഡന്റിറ്റി ഉപയോഗിച്ച് നമുക്ക് 2 raised to k plus 1 എങ്ങനെ എഴുതാം? 2 raised to k into 2 എന്ന് എഴുതാം, ഡിവൈഡഡ് ബൈ കെ പ്ലസ് 1 ഫാക്ടോറിയൽ വരുന്നുണ്ട്. കെ പ്ലസ് 1 ഫാക്ടോറിയലും കെ ഫാക്ടോറിയലും വരുന്നുണ്ട്. കെ പ്ലസ് 1 ഫാക്ടോറിയലിനെ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. കെ പ്ലസ് 1 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ എന്താണ്? കെ പ്ലസ് 1 ഇൻറ്റു കെ ഫാക്ടോറിയൽ ആണ്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് 5 factorial പറഞ്ഞാൽ എന്താണ്? 5 × 4 × 3 × 2 × 1 അല്ലെ? ഇവിടെ 4 വരേക്കും നമുക്ക് എന്ത് എഴുതാൻ പറ്റും? 5 × 4 factorial എന്ന് എഴുതാലോ. അതേ ഒരു ഫോർമാറ്റിൽ തന്നെയാണ് നമ്മളിവിടെ ഈ ഒരു ഇക്വേഷനും പഠിക്കേണ്ടത്. ഏതിന്റെ ഫാക്ടോറിയൽ ആണോ നിങ്ങളോട് എഴുതാൻ പറഞ്ഞത്, അപ്പൊ നമുക്ക് അതിനെ സ്പ്ലിറ്റ് ചെയ്യാം, സെപ്പറേറ്റ് ചെയ്യാം. എങ്ങനെ എഴുതാം? ആ നമ്പർ ഇൻറ്റു ആ നമ്പർ മൈനസ് 1 ഫാക്ടോറിയൽ. ഇപ്പോ 5 × 5 − 1 എത്രയാണ്? 4 ആണ്, 4 factorial. സെയിം ആസ് നമുക്ക് കെ പ്ലസ് 1 ഫാക്ടോറിയലിനെ ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്യാം. എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം? കെ പ്ലസ് 1 × k plus 1 − 1, അതെന്താ പറയുക? കെ പ്ലസ് 1 − 1 എന്ന് വെച്ചാൽ കെ അല്ലെ, കെ ഫാക്ടോറിയൽ എന്ന് വരും. ഇനി മുകളിൽ വരുന്നത് കെ ഫാക്ടോറിയൽ ബൈ താഴെ 2 raised to k. ഇനി നമുക്ക് കട്ട് ചെയ്ത് കളയാലോ, ഇവിടെ കെ ഫാക്ടോറിയൽ കട്ട് ചെയ്ത് പോവും, 2 raised to k കട്ട് ചെയ്ത് പോവും. ബാലൻസ് വരുന്നത് എന്താണ്? ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി 2 by k plus 1 എന്നാണ് വരിക അല്ലെ. ഇനി ഇവിടെ നിങ്ങൾ കെക്ക് ഇൻഫിനിറ്റി ലിമിറ്റ് കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ 2 by ∞, 1 by ∞, 2 by ∞ ഒക്കെ എന്താണ്? 1 by ∞ 0 ആയതുകൊണ്ട് ഇതിന്റെ വാല്യൂ എന്താ വരിക? 0 എന്നാണ് വരിക. വാല്യൂ 0 ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? റോവിന്റെ വാല്യൂ 0 ആണ്, വിച്ച് ഇസ് less than 1 ആണെങ്കിൽ സീരീസ് എന്താണ്? ദെർഫോർ ദ സീരീസ് ഈസ് കൺവെർജന്റ് അല്ലെ, കൺവെർജന്റ് ബൈ റേഷ്യോ ടെസ്റ്റ്. റേഷ്യോ ടെസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ എന്ത് പ്രൂവ് ചെയ്തിട്ടുണ്ട്? ഇപ്പൊ സീരീസ് കൺവെർജന്റ് ആണെന്ന് നമ്മൾ പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇത് ചെക്ക് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ, ടെസ്റ്റുകള് ചെക്ക് ചെയ്യാനുള്ളതാണ്, അത് സമ്മ കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോ റൂട്ട് റേഷ്യോ ടെസ്റ്റ് യൂസ് ചെയ്ത് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ, ചെക്ക് ദ കൺവെർജൻസ് ഓഫ് ദ സീരീസ് സിഗ്മ കെ ഫ്രം 3 to ∞ 2 k factorial ഡിവൈഡഡ് ബൈ 4 raised to k. ഫാക്ടോറിയൽസ് വരുന്നുണ്ട്, പവർ വരുന്നുണ്ട്. അഗെയിൻ റേഷ്യോ ടെസ്റ്റ് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. റേഷ്യോ ടെസ്റ്റ് ഫോർ ദാറ്റ് നമ്മൾ യു കെ എഴുതും. യു കെ ഈസ് ഈക്വൽ ടു 2 k factorial
divided by 4 raised to k. ഒന്ന് കൂട്ടിയിട്ട് യു കെ പ്ലസ് വൺ എഴുതാം. ദാറ്റ് ഈസ് ഈക്വൽ ടു 2 ഇൻടു കെ പ്ലസ് 1. ഇവിടെ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ എല്ലാ കുട്ടികളും എഴുതാറുള്ള സാധാരണ 2k പ്ലസ് 1 ഫാക്ടോറിയൽ എന്നാണ്. ഇങ്ങനെ എഴുതുമ്പോൾ തെറ്റും, 2k പ്ലസ് 1 അല്ല എഴുതേണ്ടത്. നിങ്ങൾ കെ കാണുന്നിടത്ത് ബ്രാക്കറ്റിന്റെ ഉള്ളിൽ കെ പ്ലസ് 1 കൊടുക്കുകയാണ് വേണ്ടത്. 2 ഇൻടു കെ പ്ലസ് 1 ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ 4 റേസ് ടു കെക്ക് പകരം കെ പ്ലസ് 1. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് സിംപ്ലിഫൈ, ഇവിടെ തന്നെ സിംപ്ലിഫൈ ചെയ്യാം. നമുക്ക് ഇവിടെ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടും 2k പ്ലസ് 2 എന്നിട്ടില്ലേ, ഫാക്ടോറിയൽ ഡിവൈഡ് ബൈ 4 റേസ് ടു കെ പ്ലസ് 1 എന്ന് വരും. ഇനി നമ്മൾ റോ കണ്ടുപിടിക്കുക. റോന്റെ ഇക്വേഷൻ ലിമിറ്റ് k ടെൻസ് ടു ഇൻഫിനിറ്റി യു കെ പ്ലസ് 1 ബൈ യു കെ. ഓക്കെ, ദാറ്റ് ഈസ് ഈക്വൽ ടു ലിമിറ്റ് k ടെൻസ് ടു ഇൻഫിനിറ്റി യു കെ. യു കെ പ്ലസ് 1 എന്താണ്? 2k പ്ലസ് 2 ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ 4 റേസ് ടു കെ പ്ലസ് 1 ഡിവൈഡഡ് ബൈ യു കെ ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഡിവൈഡ് ചെയ്യണമെന്നില്ല, നേരിട്ട് തന്നെ റെസിപ്രോക്കൽ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഇൻടു 4 റേസ് ടു കെ ബൈ 2k ഫാക്ടോറിയൽ എന്ന് വരും. ഇനി നമ്മൾ അഗെയിൻ ഫാക്ടോറിയൽ എക്സ്പാൻഡ് ചെയ്യും, പവർ കെ ഒക്കെ എക്സ്പാൻഡ് ചെയ്യും. ദാറ്റ് ഈസ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇവിടെ വലിയ നമ്പർ ഏതാണ്? 2k പ്ലസ് 2 2kയും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഫാക്ടോറിയൽ വലുത് ഏതാണ്? 2k പ്ലസ് 2 അല്ലേ. അപ്പൊ 2k പ്ലസ് 2 എങ്ങനെ എഴുതാൻ പറ്റും നമുക്ക്? 2k പ്ലസ് 2 ഫാക്ടോറിയൽ ക്യാൻ ബി റിട്ടൺ ആസ് 2k പ്ലസ് 2 ഇൻടു ഇതൊന്നും കുറച്ച് എന്ത് വരും? 2k പ്ലസ് 1 ഇൻടു ഒന്നുകൂടെ കുറച്ച് എന്ത് വരും? 2k അല്ലേ, 2k ഫാക്ടോറിയൽ. അപ്പൊ 2k പ്ലസ് 2 ഫാക്ടോറിയലിനെ നമ്മൾ എഴുതുന്നത് എങ്ങനെയാണ്? 2k പ്ലസ് 2 ഇൻടു 2k പ്ലസ് 1 ഇൻടു 2k ഫാക്ടോറിയൽ. അപ്പൊ നമ്മൾ ഇങ്ങനെ എഴുതാം, ലിമിറ്റ് k ടെൻസ് ടു ഇൻഫിനിറ്റി 2k പ്ലസ് 2 ഇൻടു 2k പ്ലസ് 1 ഇൻടു 2k ഫാക്ടോറിയൽ. ന്യൂമറേറ്ററിൽ ഇനി വേറെ ഒന്നും കൂടെ ഉണ്ട്, 4 റേസ് ടു k യും കൂടെ ഉണ്ട്. ഓൾ ഡിവൈഡ് ബൈ ഡിനോമിനേറ്ററിൽ 4 റേസ് ടു k പ്ലസ് 1 ഉണ്ട്, 4 റേസ് ടു k ഇൻടു 4 എന്ന് എഴുതാം. നേരത്തെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത പോലെ. ഇനി ബാലൻസ് ഇവിടെ 2k ഫാക്ടോറിയൽ. ഇനി കട്ട് ചെയ്ത് കളയാലോ, 2k ഫാക്ടോറിയൽ 2k ഫാക്ടറിയൽ കട്ട് ചെയ്ത് പോകും. 4 റേസ് ടു കെ കട്ട് ചെയ്ത് പോകും. ബാലൻസ് വരുന്നത് ലിമിറ്റ് k ടെൻസ് ടു ഇൻഫിനിറ്റി 2k പ്ലസ് 2 ഇൻടു 2k പ്ലസ് 1 ഡിവൈഡഡ് ബൈ 4 എന്നാണ് വരിക അല്ലെ. നിങ്ങളിവിടെ ലിമിറ്റ് കൊടുക്കണം. ലിമിറ്റ് എന്താ കൊടുക്കേണ്ടത്? കെക്ക് പകരമാണ് ലിമിറ്റ് കൊടുക്കേണ്ടത്. കെ ന്യൂമറേറ്ററിലാണ് വന്നിട്ടുള്ളത്. ഇൻഫിനിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇൻഫിനിറ്റി ഇപ്പോൾ 2 ഇൻടു ഇൻഫിനിറ്റി പ്ലസ് 2 എന്ന് പറയുന്നത് ഇൻഫിനിറ്റി ആണ് അല്ലെ. ഇൻഫിനിറ്റി ഇൻടു ഇൻഫിനിറ്റി ഒക്കെ തന്നെയാണ്, ഇൻഫിനിറ്റി ആണ് കിട്ടുക. ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രേറ്റർ ദാൻ 1 ആണ് അല്ലെ. ഗ്രേറ്റർ ദാൻ 1 ആയതുകൊണ്ട് റോ ഗ്രേറ്റർ ദാൻ 1 ആണെങ്കിൽ നമ്മൾ എന്താ പറയേണ്ടത്? സീരീസ് ഈസ് ഡൈവേർജന്റ്. ഓക്കെ, അപ്പോ ഇത് കൺവേർജന്റ് ആയിട്ടുള്ളതും ഡൈവേർജന്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള സീരീസ്. രണ്ട് നേരത്തെ ചെയ്ത ക്വസ്റ്റ്യൻ കൺവേർജന്റ് ആയിരുന്നു, ഈ ക്വസ്റ്റ്യൻ ഡൈവേർജന്റ് ആയിട്ടുള്ള സീരീസ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സിഗ്മ കെ ഫ്രം 1 ടു ഇൻഫിനിറ്റി 3k പ്ലസ് 2 ബൈ 2k മൈനസ് 1 ഹോൾ റേസ് ടു കെ. ടെസ്റ്റ് ദ കൺവേർജൻസ് ആണ് ക്വസ്റ്റ്യൻ. ഇവിടെ ഏത് ടെസ്റ്റ് ആണ് ഉപയോഗിക്കുക? ജനറൽ ടേം ഹോൾ റേസ് ടു കെ വന്നതുകൊണ്ട് നമ്മൾ എന്ത് ടെസ്റ്റ് ഉപയോഗിക്കണം? റൂട്ട് ടെസ്റ്റ് ആണ്, റേഷ്യോ അല്ല, റൂട്ട് ടെസ്റ്റ് ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പൊ അഗെയിൻ നമുക്ക് യു കെ എഴുതി നോക്കാം. യു കെ എന്ന് പറയുന്നത് 3k പ്ലസ് 2 ബൈ 2k മൈനസ് 1 ഹോൾ റേസ് ടു കെ ആണ് യു കെ എന്ന് പറയുന്നത്. ഇനി നമ്മൾ റോ കണ്ടുപിടിക്കുക. യു കെ പ്ലസ് 1 ആവശ്യമില്ല ഇവിടെ, റോ കണ്ടുപിടിക്കുക. റോ എന്ന് പറയുന്നത് എന്താണ്? ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി യു കെ ഹോൾ റേസ് ടു 1 ബൈ കെ. ദാറ്റ് ഈസ് ഈക്വൽ ടു ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി 3k പ്ലസ് 2 ബൈ 2k മൈനസ് 1 ഹോൾ റേസ് ടു കെ ഹോൾ റേസ് ടു 1 ബൈ കെ. ശ്രദ്ധിക്കണം, ഹോൾ റേസ് ടു കെ എന്ന് പറയുന്നത് യു കെ ആയിരുന്നു അല്ലെ. യു കെ ആണ്, ആ യു കെയുടെ പവർ ആയിട്ട് നമ്മൾ എന്ത് എഴുതണം? 1 ബൈ കെ എഴുതണം. അപ്പൊ ഇവിടെ കെയും 1 ബൈ കെയും കൂടെ ക്യാൻസൽ ആയി പോയിട്ട് നമുക്ക് എന്ത് കിട്ടും? ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി 3k പ്ലസ് 2 ബൈ 2k മൈനസ് 1 ഇതാണ് വരിക വാല്യൂ. അപ്പൊ ഇത് ലിമിറ്റ് കണ്ടുപിടിക്കാൻ പോളിനോമിയൽ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും പോളിനോമിയലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നിന്ന് ഒരു കെ ഔട്ട് സൈഡ് എടുക്കുക, ഇവിടെ നിന്ന് ഒരു കെ ഔട്ട് സൈഡ് എടുക്കുക, എന്നിട്ട് കട്ട് ചെയ്ത് കളയുക. അപ്പൊ ഇവിടെ 2k വരും, ഇവിടെ -1k വരും. ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ കുറച്ചും കൂടെ ഈസി ആയിട്ട് ഒരു സ്മോൾ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം ചെയ്യാനായിട്ട്. നമ്മൾ ചെയ്യേണ്ടത് ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലെയും ഹൈയസ്റ്റ് പവർ ടേം നോക്കാം. ഏതാണ് ഹൈയസ്റ്റ് വരുന്നത്? ഇവിടെ കെ ആണ് വന്നിട്ടുള്ളത്, ഇവിടെയും കെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ കെ സ്ക്വയർ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെയും കെ സ്ക്വയർ നോക്കണം, ഇവിടെ കെ സ്ക്വയർ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയും കെ സ്ക്വയർ നോക്കണം. ഇനി സപ്പോസ് ഇവിടെ ഹയസ്റ്റ് ഡിഗ്രി ടേം വന്നിട്ടുള്ളത് ഇവിടെ കെ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ ലിമിറ്റ് എടുക്കുമ്പോൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ,
ആ കോയഫിഷ്യൻസ് രണ്ടും തമ്മിൽ ഡിവൈഡ് ചെയ്യുക. ഇവിടെ ഹയസ്റ്റ് ഡിഗ്രി ടേം കെ ആണ്, ഇവിടെയും ഹയസ്റ്റ് ഡിഗ്രി ടേം കെ ആണ്. അതുകൊണ്ട് ഇതിന്റെ കോയഫിഷ്യന്റ് ബൈ ഇതിന്റെ കോയഫിഷ്യന്റ് ആയിരിക്കും ഇതിന്റെ ലിമിറ്റ് വരിക, അതായത് 3/2 ആയിരിക്കും ഇതിന്റെ ലിമിറ്റ് വരിക. അപ്പോ ഇവിടെ 3/2 എന്ന് പറഞ്ഞാൽ എന്താണ്, ഗ്രേറ്റർ ദാൻ 1 ആണ്. സീരീസ് എന്താണ്, ഡൈവേർജന്റ് ആയിട്ടുള്ള സീരീസ് ആണ് അല്ലെ. റേഷ്യോ ടെസ്റ്റ്, സോറി റൂട്ട് ടെസ്റ്റ് ഉപയോഗിച്ചിട്ട് സീരീസ് ഡൈവേർജന്റ് ആയിട്ടുള്ള സീരീസ് ആണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഒരു ലിമിറ്റ് കാൽക്കുലേഷൻ നമ്മൾ തെറ്റിക്കരുത്. അതായത് ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 3k² + 2k + 1 / k⁴ + 3k + 1 ഇതിന്റെ ലിമിറ്റ് ആണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്ന് വിചാരിക്കും. കെ ടെൻസ് ടു ഇൻഫിനിറ്റി, കെ ടെൻസ് ടു ഇൻഫിനിറ്റിക്ക് മാത്രമേ പറ്റുള്ളൂ അത്, കെ ടെൻസ് ടു ഇൻഫിനിറ്റി. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഇവിടെ കെ സ്ക്വയറിന്റെ കോയഫിഷ്യന്റ് 3, k⁴ന്റെ കോയഫിഷ്യന്റ് 1, 3/1 എന്ന് എഴുതല്ല ചെയ്യേണ്ടത്. എന്താ ചെയ്യേണ്ടത്, ഹയസ്റ്റ് ഡിഗ്രി ടേം ഏതാ നോക്കുക, ഡിനോമിനേറ്ററിലെയും ന്യൂമറേറ്ററിലെയും ഹയസ്റ്റ് ഡിഗ്രി ടേം ഏതാ നോക്കുക. ഹയസ്റ്റ് ഡിഗ്രി ടേം വരുന്നത് ഏതാണ്, k⁴ ആണ് അല്ലെ, താഴത്താണുള്ളത്. മുകളിൽ k⁴ ഇല്ല, അപ്പൊ നമ്മൾ എന്ത് എഴുതണം, 0 k⁴ എഴുതണം, ഡിവൈഡഡ് ബൈ 1 k⁴. ആ ഒരു ലാസ്റ്റ് ടേം, സോറി ഹയസ്റ്റ് ഡിഗ്രി ടേം മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. അതിന്റെ ലിമിറ്റ് ആണ് നിങ്ങൾ എടുക്കേണ്ടത്. അതിന്റെ കോയഫിഷ്യൻസ് നമ്മൾ ഡിവൈഡ് ചെയ്യാൻ വേണ്ടത് 0/1, ദാറ്റ് ഈസ് ഈക്വൽ ടു ഇതിന്റെ വാല്യൂ എന്താ വരിക, 0 ആണ് വരിക. ഓക്കെ, അപ്പൊ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇനി സപ്പോസ് ഇവിടെ ന്യൂമറേറ്ററിലാണ് നമുക്ക് കൂടുതൽ പവർ വരുന്നത്, k² + k + 1 / k + 1 വന്നിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ 0 k² അസ്യൂം ചെയ്യുക. അപ്പൊ ഇതിന്റെ ലിമിറ്റ് എന്താ വരിക, 1/0. 1/0 പറഞ്ഞാൽ ഇൻഫിനിറ്റി വരും അല്ലെ. അപ്പൊ അങ്ങനെ ഈ ഒരു ലിമിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്ന, പോളിനോമിയലിൽ ഈ ലിമിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്ന കാര്യം നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി വെച്ചോളൂ. ഇത് റൂട്ട് ടെസ്റ്റിൽ മാത്രമല്ല, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന, നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലിമിറ്റ് കമ്പാരിസൺ ടെസ്റ്റ് ആണ്. ആ ലിമിറ്റ് കമ്പാരിസൺ ടെസ്റ്റിൽ കൂടുതലും പോളിനോമിയൽസിന്റെ ലിമിറ്റുകളായിരിക്കും നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ടാവുക. അവിടെ നമുക്ക് കൂടുതലും യൂസ്ഫുൾ ആവുന്ന ടൈപ്പ് ഒരു മെത്തേഡാണിത്. ഇത് ഓർത്ത് വെക്കുക നിങ്ങൾ. ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. σk from 1 to ∞ 4 × k³ 4 k³ + 5 k² + 2 / k⁵ + k + 1 / k പവർ കെ വന്നതുകൊണ്ട് നമ്മളിവിടെ റൂട്ട് ടെസ്റ്റ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. യു കെ എഴുതി നോക്കാം, യു കെ ഇസ് ഈക്വൽ ടു 4 k³ + 5 k² + 2 / k⁵ + k + 1 / k. നമുക്ക് റോ കണ്ടുപിടിക്കാം, റോ ഈക്വൽ ടു ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി യു കെ ഹോൾ റേസ് ടു 1/k, ദാറ്റ് ഈസ് ഈക്വൽ ടു ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി 4 k³ + 5 k² + 2 / k⁵ + k + 1 / k. അപ്പൊ ഇത് രണ്ടും ക്യാൻസൽ ആയി പോയിട്ട് ബാലൻസ് നമുക്ക് ഈ പോളിനോമിയൽ ലിമിറ്റ് ആണ് കണ്ടുപിടിക്കേണ്ടി വരിക. ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി 4 k³ + 5 k² + 2 / k⁵ + k + 1. ലിമിറ്റ് എന്താ വരിക, ഹയസ്റ്റ് ഡിഗ്രി ടേം നോക്കുക. ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലെ ഹയസ്റ്റ് ഡിഗ്രി ടേം എന്താണ്, ന്യൂമറേറ്ററിലെ, സോറി ഡിനോമിനേറ്ററിലാണ് ഹയസ്റ്റ് ഡിഗ്രി ടേം വരുന്നത്, k⁵ ആണ്. അപ്പൊ ന്യൂമറേറ്ററിൽ നമ്മൾ k⁵ന്റെ കോയഫിഷ്യന്റ് അസ്യൂം ചെയ്യണം, 0 k⁵ / 1 k⁵. ആൻസർ എന്താ വരുന്നത്, 0/1 = 0. 0 ആണ്, വിച്ച് ഇസ് ലെസ് ദാൻ 1. സീരീസ് എന്താണ്, കൺവേർജന്റ് ആയിട്ടുള്ള സീരീസ് ആണ് ബൈ റൂട്ട് ടെസ്റ്റ്. ഓക്കെ, അപ്പൊ ഇതാണ് റൂട്ട് ടെസ്റ്റ്. റൂട്ട് ടെസ്റ്റ് ഉപയോഗിക്കുന്നത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ജനറൽ ടേമിന്റെ ഹോൾ റേസ് ടു കെ, പവർ ഹോൾ റേസ് ടു കെ വരുന്ന സമയത്താണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക, റൂട്ട് ടെസ്റ്റ് ഉപയോഗിക്കുക. ടെസ്റ്റ് ദ കൺവേർജൻസ് ഓഫ് ദ സീരീസ്, 1 + 1 × 3/3 ×+1 × 3 × 5/5 + 1 × 3 × 5 × 7/7. ഇത് സിഗ്മ നൊട്ടേഷൻ തന്നിട്ടില്ല, ജനറൽ ടേം നമുക്ക് തന്നിട്ടില്ല. നമ്മൾ എന്ത് കണ്ടുപിടിക്കണം, ജനറൽ ടേം കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് വേണം ഇത് ഏത് ടെസ്റ്റ് ആണെന്നുള്ളത് തീരുമാനിക്കാൻ. നോർമലി താഴെ ഫാക്ടോറിയൽ വന്നുകൊണ്ട് എന്തായിരിക്കും, റേഷ്യോ ടെസ്റ്റ് തന്നെ ആയിരിക്കും അല്ലെ. ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക, അതിന്റെ ജനറൽ ടേം കണ്ടുപിടിക്കാനായിട്ട് യു കെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, കെക്ക് നിങ്ങൾ 1 കൊടുക്കുമ്പോൾ കിട്ടുന്ന ടേം ആണിത്, അതായത് 1/1 ഫാക്ടോറിയൽ. ദെൻ 2 കൊടുക്കുമ്പോൾ കിട്ടുന്നത് 1 × 3/3 ഫാക്ടോറിയൽ. 2 കൊടുത്താൽ 1 × 3 ആണ് കിട്ടേണ്ടത്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഇതിന്റെ ജനറൽ ടേം എഴുതുന്നത്, യു കെ ഈക്വൽ ടു 1 × 3 × 5 × 7 × 2k-1 / 2k-1 ഫാക്ടോറിയൽ. അപ്പോ കേക്ക് നിങ്ങൾ 1 കൊടുത്തു കഴിഞ്ഞാൽ കിട്ടേണ്ടത് ഫസ്റ്റ് ടേം ആണ് അല്ലെ. ഫസ്റ്റ് ടേം കേക്ക് 1 ആണ് നമ്മൾ കൊടുക്കുക. അപ്പോ 0 കൊടുക്കാം കേട്ടോ,
വണ്ണാണ് ഇപ്പൊ പ്രസന്റ് ഈ എഴുതിയേക്കുന്നില്ല, നമ്മൾ വണ്ണാണ് കൊടുക്കുന്നത്. വണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ എന്താ കിട്ടേണ്ടത്? വണ്ണാണ് കിട്ടേണ്ടത്. അപ്പൊ വൺ ഫസ്റ്റ് ടേം ഇവിടെ വണ്ണാണ് വരിക. അല്ലെങ്കിൽ ഇവിടെ നോക്കിയാൽ മതി, കേക്ക് വരെ വണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ എന്തോരം 2-1 ആണ് വരിക. അപ്പൊ തന്നെ ഉണ്ടാവുള്ളൂ അല്ലെ, 1/1 വരും. ദെൻ 2 കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നത് 1 × 2, 1 × 3 അല്ലെ, 1 × 3/ ഇതെന്താ വരിക, 4-1, 3 × ഒക്കെ കറക്റ്റ് ആണ് അല്ലെ. അപ്പൊ ഇതാണ് ഇതിന്റെ ജനറൽ ടേം എന്ന് പറയുന്നത്. ദെൻ ഇവിടെ ഫാക്ടോറിയൽ നൊട്ടേഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യും, റൂട്ട് ടെസ്റ്റ്, സോറി റേഷ്യോ ടെസ്റ്റ് തന്നെ ഉപയോഗിക്കും. റേഷ്യോ ടെസ്റ്റ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് UK+1 കൂടെ വേണം. ഇതിപ്പോ യു കെ ആണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. UK+1, 1 × 3 × 5 × 7 × etc. 2K-1 × ഇവിടെ നിങ്ങൾ കെ കാണുന്നത് K+1 കൊടുക്കുക, അതായത് 2 × K+1 − 1 ഡിവൈഡഡ് ബൈ 2 × K+1 − 1 ഫാക്ടോറിയൽ. ദാറ്റ് ഈസ് ഇവിടെ നമുക്ക് ഇതൊന്നും സിംപ്ലിഫൈ ചെയ്യാം. 1 × 3 × 5 × 7 etc. 2K − 1 × എന്ത് വരും, 2K+1 എന്ന് വരും അല്ലെ. 2K+2 − 1, 2K+1 എന്ന് വരും, ഡിവൈഡഡ് ബൈ 2K+1 ഫാക്ടോറിയൽ എന്ന് കിട്ടും. അപ്പൊ ഇതാണ് UK+1. UK യും UK+1 ആയി നമ്മൾ എന്ത് കണ്ടുപിടിക്കാം, ഇനി റോ കണ്ടുപിടിക്കാം. റോ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ റോന്റെ ഇക്വേഷൻ എഴുതാം. റോ ഈക്വൽ ടു ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി UK+1 / UK, ദാറ്റ് ഇസ് ഈക്വൽ ടു ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി UK+1 മുകളിൽ എഴുതാം. 1, 3, 5 etc. 2K − 1 × 2K+1 ഡിവൈഡഡ് ബൈ 2K+1 ഫാക്ടോറിയൽ ഇൻഡു റെസിപ്രോക്കൽ മൾട്ടിപ്ലിക്കേഷൻ എടുത്താൽ മതി നമുക്ക് ഇവിടെ. അപ്പോൾ 2K − 1 ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ 1 × 3 × 5 × etc. 2K − 1 വരും അല്ലെ. ഇതാണ് വരിക. ഇനി അതിൽ ക്യാൻസൽ ചെയ്യാനുള്ളതൊക്കെ ക്യാൻസൽ ചെയ്ത് കളയാം. ഏതൊക്കെ ക്യാൻസൽ ചെയ്ത് പോകും, 1 × 3 × etc. 2K − 1 വരെ ക്യാൻസൽ ചെയ്ത് പോകും. 2K − 1 വരെ ക്യാൻസൽ ചെയ്ത് പോകും. ഈ 2K+1 അവിടെ ബാലൻസ് ഉണ്ടാവും. ഇനി ഫാക്ടോറിയൽ ക്യാൻസൽ ചെയ്യാനുണ്ട്, അത് നമുക്കൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം. കെ ടെൻസ് ടു ഇൻഫിനിറ്റി 2K+1 അവിടെ ബാലൻസ് വരുന്നുണ്ട്. പിന്നെ ബാലൻസ് വരുന്നത് 2K − 1 ഫാക്ടോറിയൽ ആണ് ഡിവൈഡഡ് ബൈ, ഇവിടെ ആണെങ്കിൽ 2K+1 ഫാക്ടോറിയൽ ആണ് വരുന്നത്. അപ്പോ 2K+1 ഫാക്ടോറിയലിനെ എക്സ്പാൻഡ് ചെയ്താൽ 2K+1 × അടുത്ത എന്താ വരിക, ഒന്ന് കുറയ്ക്കുക, ഒന്ന് കുറച്ചാല് 2K × ഒന്നുകൂടെ കുറയ്ക്കുക, 2K − 1 ഫാക്ടോറിയൽ. ഇങ്ങനെയാണ് നമ്മൾ എഴുതുന്നത്. ഫാക്ടോറിയൽ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുക. ഇത് രണ്ടും ക്യാൻസൽ ചെയ്ത് പോകും, ബാലൻസ് നമുക്ക് വരുന്നത് ലിമിറ്റ് കെ ടെൻസ് ടു ഇൻഫിനിറ്റി 2K+1 / 2K+1 × 2K അല്ലെ. ഇനി ഇതിന് ലിമിറ്റ് കൊടുക്കണം. ലിമിറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്താൽ മതി. നിങ്ങൾ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ K × K മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ K² വരും അല്ലെ. അപ്പൊ ഇതിലെ K² ആണ് ഹയസ്റ്റ് ഡിഗ്രി ടേം. മുകളിൽ നമ്മൾ എന്ത് കൊണ്ടുവരണം, K² കൊണ്ടുവരണം. മുകളിൽ ഇപ്പൊ K² ഇല്ല, അപ്പൊ നമ്മൾ എഴുതേണ്ടത് എന്താണ്, 0K² ഡിവൈഡഡ് ബൈ, ഇവിടെ K²ന്റെ കോഎഫിഷ്യൻ എന്താ വരിക, 4K². ഇതിനാണ് നമ്മൾ ലിമിറ്റ് K ടെൻസ് ടു ഇൻഫിനിറ്റി കൊടുക്കുന്നത്. എന്താ ആൻസർ കിട്ടുക, 0 ആണ് കിട്ടുക. 0 which is less than 1, സീരീസ് ഈസ് കൺവേർജന്റ്. അപ്പൊ ഇതുപോലെ ജനറൽ ടേം കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻസും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവാറുണ്ട്, അതും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. ജനറൽ ടേം തന്ന ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ഒരുവിധം നമുക്ക് പെട്ടെന്ന് തന്നെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുന്നതായിരിക്കും. ജനറൽ ടേം കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ള സീരീസ് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യാം. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ടെസ്റ്റ് ഫോർ കൺവേർജൻസ് എന്ന് പറയുന്ന ആ ഒരു സെക്ഷനിൽ രണ്ട് ടെസ്റ്റുകളാണ്, ഒന്ന് റേഷ്യോ ടെസ്റ്റും പിന്നൊന്ന് റൂട്ട് ടെസ്റ്റും. എപ്പോഴാണ് റേഷ്യോ ടെസ്റ്റ് ഉപയോഗിക്കുന്നത്, എപ്പോഴാണ് റൂട്ട് ടെസ്റ്റ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് അത് ഉപയോഗിച്ച് നമ്മൾ കൺവേർജൻസ് കണ്ടുപിടിക്കുക, ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. ഈ ബിടെക് മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രിപ്ഷന്റെ കൂടെ കാണുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു.